മോഹൻലാൽ എന്ന അത്ഭുത നടനെ ഓർത്തെടുക്കുന്ന ഒരു നിമിഷം പങ്കുവെക്കുകയാണ് ചിറിയാൻ കൽപ്പകവാടി എന്ന തിരക്കഥാകൃത്ത്. ലാൽ സലാമിലെ നെട്ടൂർ സ്റ്റീഫനായി ലാലിനെ കാണുമ്പോഴെല്ലാം എനിക്ക് എന്റെ അച്ഛനെ ഓർമ്മ വരും. അദ്ദേഹത്തിന്റെ ചില അംഗവിക്ഷേപങ്ങളും ഡയലോഗ് ഡെലിവറിയും എന്തിന് അദ്ദേഹത്തിന്റെ മണം പോലും ഞാൻ ലാലിലൂടെ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ഇപ്പോൾ വൈറലാകുന്നതും. തന്റെ പിതാവ് വർഗീസ് വൈദ്യന്റെ ജീവിതം അദ്ദേഹത്തിന്റെ മരണശേഷം മകൻ ചിറിയാൻ കൽപ്പകവാടി ഒരു സിനിമാ കഥയായി എഴുതുകയാണ് സിനിമ ലാൽ സലാം. കഥയും തിരക്കഥയും എല്ലാം പൂർത്തിയായ ഷൂട്ടിംഗ് തുടങ്ങുന്ന ടൈമിൽ ചെറിയാൻ കൽപ്പകവാടിയും അമ്മയും ലൊക്കേഷനിൽ നിൽക്കുമ്പോൾ വർഗീസ് വൈദ്യനായി വേഷമിടുന്ന നടൻ മതിയെ അവർക്കരികിലേക്ക് കൈകൂപ്പി നടന്നു വരികയാണ്. എന്നാ ഉണ്ട് അമ്മച്ചി വിശേഷം എന്നൊരു കുശലവുമായി അയാൾ അടുത്തു വന്നപ്പോൾ ആ അമ്മയും മകനും പെട്ടെന്ന് ഓർമ്മ വന്നത് അവരുടെ പ്രിയപ്പെട്ട വർഗീസ് വൈദ്യനെ ആയിരുന്നു. കാരണം ആ നടനിൽ നിന്നും അപ്പോൾ അയാൾ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങി തലയിൽ രാസനാഥിയുടെ ഗന്ധം ഉയരുന്നുണ്ടായിരുന്നു. വർഗീസ് വൈദ്യൻ കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും അയാളുടെ ചുറ്റിലും നിറഞ്ഞിരുന്ന അതേ മണം. നിങ്ങൾ എല്ലാ ദിവസവും കുളി കഴിഞ്ഞ് രാസനാഥി ഉപയോഗിക്കാറുണ്ടോ എന്ന അമ്മയുടെ ചോദ്യത്തിന് ഇല്ല ഇന്ന് എനിക്ക് അങ്ങനെ തോന്നി എന്നായിരുന്നു അയാളുടെ മറുപടി. ആ നടൻ ഷൂട്ടിംഗ് സെറ്റിൽ മുണ്ട് ഉടുക്കുന്നതും മടക്കി കുത്തുന്നതും സംസാരിക്കുമ്പോൾ കൈകൾ പോകുന്നതും ചിലപ്പോഴൊക്കെ പ്രകടമാകുന്ന ചില നോട്ടങ്ങളും മുളലുകളും എല്ലാം കണ്ടുകൊണ്ട് നിന്ന ആ അമ്മ ബ്രേക്ക് ടൈമിൽ ആഹാരം കഴിക്കാൻ വന്ന അയാളോട് തമാശ രൂപേണ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നീ എന്റെ മകൻ ആണെങ്കിലും എനിക്കിപ്പോൾ എന്റെ ഭർത്താവായിട്ടാണ് തോന്നുന്നതെന്ന്. വർഗീസ് വൈദ്യന്റെ മാനസങ്ങളെല്ലാം എടുത്തണിഞ്ഞ് തന്റെ മുന്നിൽ നിൽക്കുന്ന ആ നടനെ കണ്ടപ്പോൾ ആ അമ്മ അങ്ങനെ പറഞ്ഞതിൽ ഒരു തരി അതിശയവുമില്ലതാനും ഈ അമ്മയുടെ ഒരു ഹ്യൂമർ സെൻസ് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്ന അയാൾ മോഹൻലാൽ. അയാളെന്ന നവൻ പൂർണ്ണമായും കഥാപാത്രമായി മാറുന്നത് അസാധാരണ കാഴ്ചയൊന്നുമല്ലെങ്കിലും പലപ്പോഴും കഥാപാത്രങ്ങൾ ഇങ്ങനെ അയാളിലെ നടനിലേക്ക് ലയിക്കുന്നത് ഒരു വേറിട്ടൊരു കാഴ്ചയാണ്. ദേവദൂതൻ സിനിമയിൽ പറയുന്നത് പോലെ, സംവൺ വാണ്ട് ടു സേ സംതിങ് ടു സംവൺ. അതെ, ഇവിടെ പറയാനും പ്രവർത്തിക്കാനും ഉള്ളവർ ലാൽ എന്ന നടന്റെ ശരീരം ഉപയോഗിക്കുകയാണ്. സംവിധായൻ ആക്ഷൻ കട്ട് പറയുന്ന ഒരു ചെറിയ നേരത്തേക്കെങ്കിലും ചെറിയാൻ കൽപ്പകവാടി എം ജി ശ്രീകുമാറുമായി നടത്തിയ സംഭാഷണത്തിൽ പറഞ്ഞ കാര്യങ്ങളാണിത്. മോഹൻലാൽ എന്ന നടന വിസ്മയത്തെ ഓർക്കുന്ന നിമിഷങ്ങൾ. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി മലയാളി അണ്ടർ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടിയുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വാർത്തകൾ അതിവേഗത്തിൽ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.